once again, you're all welcome to Crazy Wolf. Crazy Wolf in the ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി അക്വേറിയം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. പ്രൊമോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അക്വേറിയം മാത്രമല്ല 4 ഫ്ലവർ പോട്ട് ആഡഡ് ആണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു അടിപൊളി വാട്ടർഫാളും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഈ ഐറ്റം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആണ് നമുക്ക് കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ വീഡിയോ മുഴുവൻ കാണണം. ചിലപ്പോൾ കുറച്ച് ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്. മുഴുവൻ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ് നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു നല്ല അടിപൊളി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നല്ല അടിപൊളിയായിട്ട് സാൻഡും സിമെൻറ്റും ഒരേ അളവിൽ ചേർത്തിട്ട് നല്ല സ്ട്രോങ്ങിൽ നിർബന്ധമായിട്ട് ഉണ്ടാക്കണം. ഒരിക്കലും ലീക്ക് വരാൻ പാടില്ല. അതുപോലെ തന്നെ ചെറിയ കമ്പികളും കൂടി ആഡ് ചെയ്തിട്ടുണ്ടാണ്. കെട്ടുകമ്പിയാണത്. ജസ്റ്റ് ഒന്ന് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്നൊന്നും പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓവർ വെയിറ്റ് ഒന്നും ഇതിൽ വരുത്തില്ല, എന്നാലും ഒരു സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടിരുന്നാൽ തന്നെ അതിൻ്റെ മെത്തഡും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് ഓരോന്നും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേറെ പ്രോബ്ലംസുകളൊന്നും വരില്ല. അപ്പോൾ ഇനി ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്താൽ മതി, ഞാൻ അവിടെ വന്ന് അത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട സപ്പോർട്ടും ചെയ്യണം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.